Yo, what's up, fam? It's me, Flashyfix, and welcome back. Up in the video, we're going to animated, or cool title, animated overlay tutorial. We're Android loading in a CN and tutorial or a CM bona. Then go to preview gana. First of all, preview gana. Then I'm going to video in the CM bona animated overlay in another. So in the video, this is just going to pixel lab app, PSCC, and Allied Motion, and finally in the back. So in all the link description in the description, check here. Just download here and download in the summit out to zone and how to download my link in the video gana. And the link and pack in the link in the total to go to come just a video gana. Then out to zone and then so yeah. Jessica and download and tutorial follow and you good to go. Before we begin, subscribe to support and bell notification enable the check and video support and just like the support you know effort in the just to support it gets me motivated. So yeah, so with that being said, let's get started. So guys, I am Pixel Lab open a new text double click initiation. I am then overlay social tags type here. Main I to it overlay mail social tags. So I type here and Instagram and YouTube on the number banner Instagram and Facebook on a variety YouTube would come. You know, difference in India, you know, variety. And you know, A B phone not the phone to choose and another pro killing or Pro V Cali in Kerala correct another. So I think import, I mean, that's good. Apply phone and pack provide them just in the center relative position. Then transparent, then save as image, and dimensions are the ultra and ultra, then save the ultra. And yeah, this is one and double click and text matia. And if you type in any type in or another, you name type here, you channel name, overlay lay down. Yeah, you got a page just type in and overlay would come. Overlay node kaanu so yeah adan just capsule aak che capital aak and shesham ab font ipo ivada choose cheyanda font nu parayna koluna nu parna font aanu c o l u n e so adu nammada package provide cheyunnundu koluna rounded and koluna and rendum same enneyana just apply ya and shesham nerthe cheyya pole transfer yeah but ipo transparent aakkanda avashyamilla kaarana nammal already cheedittund transfer just save cheyida madi as ultra in png format and yeah athrodu nammal nere pcs ottam baaki steps undu. So PCC open initiation minor plus I click initiation blind document 1920x1080p resolution level 16:9 aspect ratio project open and then we animated overlay proportion more phone more proportions so in the phone line kandupidikalle phone engane kandupidikkanu game screenshot and import kiya import initiation mailotte kondura appo thaale varuna space undallo baaki varuna space undallo adaanu ningade overlay da proportion alle overlay varanda salam nu parayunnathu appo nere nammade screenshot eduka self pics kuduka and shesham inverse one option kaanam da idaanu inverse nekkina shesham alle nekka nekkuma baaki namukku self pics aayittu kittum selection aayittu kittum adu edengil oru color vachu fill kiya appo idaanu nammade ende njane ippo Android game Call of Duty mobile in live stream aanengi ende overlay varanda salam idayirikkum appo idhe pole ningal adu kandupidikkan ningade phone anusarichu. And the session, I just screenshot delete in the gun. That's all. And the session, empty layer, I'll get a photo layer open here and under background, even import in under. And every random game on the end of the month's love, logo and pro team of month's love. Kanam logo, very game art inspired itala, or don't have any random games with it. And the session, random devil is not just here, then fade the car. Eight of mail or background depot initiation. They will fade a player, you will have a game on inspired itala. Overlaying the game, I will show you the empty layer.
ദെൻ നമ്മുടെ ഓവർലേ ലെയർ വന്നതിന് ശേഷം സെലക്ട് പിക്സൽസ് ചെയ്യുക. ആ സെലക്ഷൻ എടുത്തതിന് ശേഷം എം ജി എൽ എൽ വന്നതിന് ശേഷം ഒരു ഗ്രേഡിൻ്റ് അപ്ലൈ ചെയ്യുക. സോറി, ഗ്രേഡിൻ്റെ അല്ല, കളറാണ്, തെറ്റിപ്പോയി. അപ്പം ഈ കളർ എന്ന് പറയുന്നത് നമ്മുടെ ലോഗോയിൽ ഏറ്റവും കൂടുതലുള്ള കളർ എടുക്കുക. ഇതിനകത്ത് രണ്ട് കളറാണ് എൻ്റെ കളർ തീം എന്ന് പറയുന്നത്, പക്ഷേ ഏറ്റവും കൂടുതലുള്ള കളർ ബ്ലൂ ആണ്. സോ ബ്ലൂ ആണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. ഞാൻ അതിനെ ഓവർലേ ചെയ്തതിന് ശേഷം ഒപ്പാസിറ്റി കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഒപ്പാസിറ്റി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. സോ ഈ ഒരു 60-50% കൊടുക്കുക ഒപ്പാസിറ്റി. അത് നിങ്ങൾ കുറച്ചും കൂട്ടിയൊക്കെ നോക്കുക. ഞാനാണെങ്കിൽ ഈ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ലെയർ ഒന്നും കൂടെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തതിന് ശേഷം അതൊരു ബ്ലാക്ക് കളർ വെച്ച് ഫില്ല് ചെയ്യുന്നുണ്ട്. ആൻഡ് അതിൻ്റെ ഒപ്പാസിറ്റി കുറച്ചും കൂടെ കൂട്ടി കുറച്ച്, എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കുറച്ചും കൂടെ വിസിബിലിറ്റി കൂടി വന്നു ഓവർലേ ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം അതിൻ്റെ വിസിബിലിറ്റി ഒക്കെ. അതിനുശേഷം നമ്മുടെ സോഷ്യൽ ഐക്കൺസ് എടുക്കുക. സോ ഞാൻ നിങ്ങളുടെ ബാക്കിൽ എല്ലാ ഐക്കൺസും പ്രൊവൈഡ് ചെയ്യാം. സോ ഞാനിവിടെ ഇൻസ്റ്റഗ്രാമും നമ്മുടെ യൂട്യൂബിൻ്റെ ഐക്കണും കൂടെ എടുക്കുകയാണ്, ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ രണ്ട് ഇമ്പോർട്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങൾ പിക്സൽ ലാബിൽ കണ്ട പോലെ ഇൻസ്റ്റഗ്രാമും യൂട്യൂബുമാണ് ഞാനിവിടെ അപ്ലൈ ചെയ്യുന്നത്, സോഷ്യൽ ടാഗ്സ്. സോ അതേപോലെ നമ്മുടെ യാ പിക്സൽ ലാബിൽ ഇപ്പോൾ പറഞ്ഞു പോലെ പിക്സൽ ലാബിൽ സേവ് ചെയ്ത് നമ്മുടെ ഇൻസ്റ്റഗ്രാം യൂട്യൂബും ജസ്റ്റ് ഇമ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഏതാണോ ടാഗ് അത് നിങ്ങൾ കൊടുക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി ആണെങ്കിൽ അത് കൊടുക്കുക, യൂട്യൂബ് ചാനൽ നെയിമാണ്, ഈ യൂട്യൂബ് ചാനൽ നെയിം കൊടുക്കുക അവിടെ. ദെൻ ജസ്റ്റ് ഒന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്യുക സെൽഫ് പിക്സ് കൊടുത്തതിന് ശേഷം അറിയാമല്ലോ, ജസ്റ്റ് ഡിഫറൻഷിയേറ്റ് ചെയ്യുക. എന്താണെന്ന് അറിയില്ല, തെറ്റിപ്പോയി. ആൻഡ് ഞാൻ ജസ്റ്റ് ഇൻസ്റ്റഗ്രാം ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. ഇങ്ങനെ റൈറ്റ് സൈഡിൽ വെച്ചിട്ടതിന് ശേഷം ലെഫ്റ്റ് സൈഡിൽ യൂട്യൂബ് വെക്കാനാണ് എൻ്റെ ഒരു പ്ലാൻ. സോ അതേപോലെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക ഇൻസ്റ്റഗ്രാമ്. അപ്പോൾ അതൊക്കെ ചെയ്യുക. ഇതേപോലെ ഞാൻ കുറച്ച് സ്പീഡാക്കിയതാണ്, കാരണം സമയം പോകണ്ട, അതുകൊണ്ടാണ്. നമ്മുടെ ഇൻസ്റ്റഗ്രാം ഐക്കൺ എടുക്കുക, അതും ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം ആ ടെക്സ്റ്റ് ചേരുന്ന രീതിയിൽ ആ വലിപ്പമൊക്കെ ചെറുതാക്കി ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ദെൻ ജസ്റ്റ് മൂവ് ഡൗൺ ചെയ്യുക നമ്മുടെ ഐക്കണും ടെക്സ്റ്റും. ദെൻ ഒരു എം ടി ലെയർ തൊട്ട് താഴെ ഓപ്പൺ ചെയ്യുക. ആൻഡ് ഇതേപോലെ ഒരു സെലക്ഷൻ അപ്ലൈ ചെയ്യുക, ഒരു റെക്ടാംഗിൾ ഷേപ്പിൻ്റെ ഒരു സെലക്ഷൻ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് ട്രാൻസ്ഫോം ടൂൾ വെച്ച് കുറച്ചും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാം ആ സെലക്ഷനൊക്കെ കറക്റ്റ്, യുനോ ആ ടെക്സ്റ്റിനനുസരിച്ച് ആ റെക്ടാംഗിൾ വരുന്ന രീതി, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വരുന്ന രീതിയിൽ നിങ്ങളത് ചെയ്യുക. ആൻഡ് യാ, നിങ്ങൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട് ട്രാൻസ്ഫോം അനുസരിച്ച്. കറക്റ്റ് ആ യുനോ ടെക്സ്റ്റ് കംപ്ലീറ്റ് ഫില്ലാവുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് സെലക്ഷൻ ചെയ്യുകയാണ്. ഇതയുഗോ അത് കൊടുത്തതിന് ശേഷം നേരെ നമ്മുടെ ആൻഡ് ഇപ്പോൾ അതിനകത്ത് ഗ്രേഡിൻ്റ് ചൂസ് ചെയ്യുക. ആൻഡ് ഈ ഗ്രേഡിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോഗോയിലെ കളറും ആൻഡ് കുറച്ച് ആ കളർ തന്നെ ഏറ്റവും കൂടുതലുള്ള കളറിൻ്റെ കുറച്ചും കൂടെ ഡാർക്ക് വേർഷനും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഗ്രേഡിൻ്റ് കിട്ടും, അതേപോലത്തെ ഒരു ഗ്രേഡിൻ്റ് കൊടുക്കുക. ദെൻ നമ്മുടെ ടെക്സ്റ്റും ഐക്കൺ ലെയർ വന്നതിന് ശേഷം ഇതേപോലെ ഒരു ഡ്രോപ്പ് ഷാഡോ കൊടുക്കുക, ഇത് കാണാം. ആംഗിളൊക്കെ ഇതേപോലെ ജസ്റ്റ് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ റെക്ടാംഗിൾ ലെയർ വരിക, അത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക. ഞാനിവിടെ അറിയാതെ മെർജ് ഡൗൺ ചെയ്ത് മുമ്പ് അത് ജസ്റ്റ് ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക. നമ്മുടെ റെക്ടാംഗിൾ ലെയർ ഇപ്പോൾ മനസ്സിലാവും ഏത് ലെയറാണ്, അനക്കവും മനസ്സിലാവും, നമ്മുടെ മൂവ് ചെയ്യുമ്പോൾ മനസ്സിലാവും. അതായതാണ് ഈ ലെയർ ജസ്റ്റ് ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക. ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് ലെഫ്റ്റ് സൈഡിൽ വെക്കുക നമ്മുടെ യൂട്യൂബിൻ്റെ, യുനോ യൂട്യൂബിന് വേണ്ടി ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ലെഫ്റ്റ് സൈഡിൽ കൊണ്ടുവരിക. നമ്മുടെ യൂട്യൂബ് ടെക്സ്റ്റ് എടുക്കുക പിക്സൽ ലാബിൽ സേവ് വെച്ചത്, അത് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക നമ്മുടെ റെക്ടാംഗിളിലോട്ട്. ആൻഡ് ഈ സൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ എഴുതിയിരിക്കുന്ന ആ ടെക്സ്റ്റിൻ്റെ അതേ സൈസിൽ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. നമ്മുടെ നെയിം എടുക്കുക, ഞാനിവിടെ ഓവർലൈനാണ് കൊടുത്തിരിക്കുന്നത്, ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക നമ്മുടെ സെൻറ്ററിലോട്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിലോട്ട് ആക്കാം അല്ലെങ്കിൽ റൈറ്റ് സൈഡിലോട്ട് വെക്കാം, രണ്ടും ഭംഗിയാണ്. കണ്ടോ, ലെഫ്റ്റ് സൈഡിൽ വെച്ചാലും ഭംഗിയാണ്, നിങ്ങളുടെ പേരിങ്ങനെ വരുമ്പം അത് നല്ലൊരു ഭംഗിയാണ് കാണാൻ. സെൻറ്ററും മോശമല്ല എന്നല്ല പറയുന്നത്, ബട്ട് ഞാനിവിടെ സെൻറ്റർ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സെൻറ്റർ വെക്കുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ പ്രൊപ്പോർഷണാലിറ്റി തോന്നി, അതുകൊണ്ടാണ് ഞാൻ സെൻറ്ററിൽ തന്നെ വെക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ ജസ്റ്റ് നിങ്ങളുടെ പ്രിഫറൻസ് ആണ്, നിങ്ങൾക്ക് എവിടെയാണ് വെക്കേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്ക് വെക്കാം. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് സെൻറ്ററിൽ. ദെൻ നമ്മുടെ സെൽഫ് പിക്സ് എടുക്കുക, ട്രാൻസ്ഫോം ചെയ്യുമ്പോൾ എക്സ്പാൻഡ് എടുക്കുക, -2 വാല്യൂ കൊടുക്കുക എക്സ്പാൻഡ്, ദെൻ ക്ലിയർ കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തൊരു ഓവർലേ അല്ല ഒരു തിൻ ഔട്ട്ലൈൻ കിട്ടും. ദെൻ ഞാൻ ചെറുതായിട്ടൊന്ന് വെള്ളിലാക്കണം, കാരണം താഴെ കുറച്ച് ലൈൻ ഇങ്ങനെ നേരെ പരന്ന പോലെ ഒരു അത് കുറച്ച് വിയേഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. നേരത്തെ ആണെങ്കിൽ ആ താഴെ ഭാഗം ഒരു വര പോലെ ഒരു വിയേഡായിട്ട് തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ കുറച്ചും കൂടെ വലുതാക്കിയത്. അത് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഒരു ബ്രഷ് പി എൻ ജി ഞാൻ പാക്കിൽ പ്രൊവൈഡ് ചെയ്യാം. ആൻഡ് ഈ ഗ്രേഡിൻ്റെ അപ്ലൈ ചെയ്യുക. അതിന് ഈ ഗ്രേഡിൻ്റെ അല്ല, നിങ്ങളുടെ ലോഗോയുടെ ഏത് ഗ്രേഡിൻ്റാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് ആ ഗ്രേഡിൻ്റെ തന്നെ കൊടുക്കുക. ദെൻ ഇതേപോലെ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക നമ്മുടെ ബോട്ടം റൈറ്റ് കോർണറിൽ, ജസ്റ്റ് ഇതേപോലെ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ആൻഡ് യാ അത് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ വെച്ച ബ്രഷ് പി എൻ ജി ഉണ്ട് ഗ്രേഡിൻ്റെ ഇട്ട്, അത് ജസ്റ്റ് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത ശേഷം ഫ്ലിപ്പ് എക്സ് ആൻഡ് ഫ്ലിപ്പ് വൈ കൊടുക്കുക. ആൻഡ് ടോപ്പ് ലെഫ്റ്റ് കോർണറിൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് പ്ലേസ് ചെയ്യുക. ആൻഡ് ഇത് പുറത്തോട്ട് വരുവാണെങ്കിൽ ബ്രഷ് പി എൻ ജി ഓവർലേയുടെ പുറത്തോട്ട് വരുവാണെങ്കിൽ ജസ്റ്റ് മാർക്ക് സെലക്ഷൻ ടൂൾ വെച്ച് കട്ട് ചെയ്താൽ മതി, അങ്ങനത്തെ അറിയേണ്ട ആവശ്യമില്ല. കറക്റ്റ് വരുന്ന രീതിയിൽ പുറത്തോട്ട് പോകാതെ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം വേണമെങ്കിൽ മെർജ് ഡൗൺ ചെയ്യാം.
വെറുതെ ലെയർ കളയണ്ട, ഇനി ചിലപ്പോൾ മാക്സിമം ലെയർ റീച്ച് ചെയ്താലോ, ഞാൻ ജസ്റ്റ് മെർജ് ഓൺ ചെയ്തിട്ടേക്കാണ്. ഇനി ഇത്രേ ഉള്ളൂ, ഇനിയൊന്നും വേറെ ഒന്നും ചെയ്യാനില്ല. എന്താ ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാം ഒന്ന് ഓഫ് ചെയ്യുക, ബാക്ക്ഗ്രൗണ്ട് മാത്രം ഓൺ ആക്കുക, വിസിബിലിറ്റി, ആൻഡ് അത് PNG ആയിട്ട് സേവ് ചെയ്യുക ആൻഡ് എക്സ്പോർട്ട് ചെയ്യുക PNG ആയിട്ട്. ആൻഡ് ഇതേപോലെ നമ്മുടെ ഓവർലേയുടെ ഓരോ സാധനങ്ങളും ഓരോ ലെയേഴ്സും, ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ഓഫ് ചെയ്യുക, എൻ്റെ അടുത്ത ലെയർ മാത്രം വിസിബിൾ ആക്കുക, എൻ്റെ അത് സേവ് ചെയ്യുക PNG ആയിട്ട്. അതേപോലെ എല്ലാം ഓരോന്നായിട്ട് ജസ്റ്റ് സേവ് ചെയ്യുക. ഞാൻ ഇപ്പോൾ ബ്രഷ് PNG സേവ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഓരോ എലമെൻറ്റ്സ് നമ്മുടെ ഓവർലേയിൽ PSCC ചെയ്ത ഓരോ ലെയേഴ്സും ഇതേപോലെ PNG ആയിട്ട് ഇനി സേവ് ചെയ്യുക. അതേപോലെ ജസ്റ്റ് എല്ലാം സേവ് ചെയ്യുക. ജസ്റ്റ് ഫാസ്റ്റ് ഫോർവേഡ് ആണ്, ബോറടിക്കേണ്ട, അതുകൊണ്ടാണ്. ദെൻ അതുകൊണ്ട് സേവ് ചെയ്യുക. അതെല്ലാം സേവ് ചെയ്യുന്ന ശേഷം നമുക്ക് ആ ലൈറ്റ് മോഷനിലോട്ട് പോകാം. ബാക്കി സോ ഗൈസ്, ആ ലൈറ്റ് മോഷൻ ഓപ്പൺ ചെയ്യുന്ന ശേഷം പ്ലസ് ആയി ക്ലിക്ക് ചെയ്യുക. ഒരു 1080p 60fps 60fps കിട്ടുവാണെങ്കിൽ 60fps കൊടുക്കുക. അങ്ങനെ ഒരു പ്രൊജക്ട് ഓപ്പൺ ചെയ്യുക. ഒരു 16:9 ആസ്പെക്ട് റേഷ്യോയിൽ ഒരു പ്രൊജക്ട് ഓപ്പൺ ചെയ്യുക. ദെൻ PSCC നമ്മൾ സേവ് ചെയ്ത് വെച്ചാൽ എല്ലാ എലമെൻസ് ഉണ്ടല്ലോ PNG ആയിട്ട് സേവ് ചെയ്ത്, എല്ലാം ഓരോന്നോരോന്നായിട്ട് ഇതിനകത്തോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ആൻഡ് യാ, ഞാൻ ഇതേപോലെ കംപ്ലീറ്റായിട്ട് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ ആദ്യം തന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഓവർലേയുടെ ബാക്ക്ഗ്രൗണ്ട് ജസ്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യേണ്ട ടൈം, അത് എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ ലെയർ വരിക. രണ്ടാമത്തെ ലെയർ വന്നതിന് ശേഷം ഏറ്റവും അറ്റത്ത് പോയതിന് ശേഷം ഈ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ കറക്റ്റ് അവിടെ വരെ എക്സ്റ്റെൻഡ് ആവും. അപ്പോൾ നിങ്ങൾ ഓരോന്നിങ്ങനെ വലിച്ചു വലിച്ചിടേണ്ട ആവശ്യമില്ല. സോ ആ ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാൻ മതി. നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും നമ്മൾ റൈറ്റ് സൈഡിൽ പോയിട്ട് നമ്മുടെ ഓപ്ഷൻ ലിസ്റ്റിനകത്ത് രണ്ടാമത്തെ ബട്ടണാണ് നിങ്ങളുടെ കാണാം, ഈ ബട്ടണാണ്, അത് ക്ലിക്ക് ചെയ്താൽ മതി. നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അങ്ങോട്ട് അത് എക്സ്റ്റെൻഡ് ആയിട്ട് വന്നു. ദെൻ അതിന് ശേഷം നമ്മുടെ ലോഗോ ലെയർ വന്നതിന് ശേഷം ട്രാൻസ്ഫോം ടൂളിൽ പോയതിന് ശേഷം ഒരു കീ ഫ്രെയിം ഇവിടെ എടുക്കുക പൊസിഷന്. ദെൻ സെക്കൻഡ് കീ ഫ്രെയിം കുറച്ച് അപ്പുറത്തോട്ട് പോയിട്ട് കീ ഫ്രെയിം ഇടുക. ദെൻ ഫസ്റ്റ് കീ ഫ്രെയിം വന്നതിന് ശേഷം ഇതേപോലെ പൊസിഷൻ താഴോട്ട് കൊണ്ടുവരിക. കറക്റ്റ് ആ ലൈനിൽ കൂടെ സെൻറ്ററിൽ കൂടെ മാത്രം ഫസ്റ്റ് കീ ഫ്രെയിം ആണ്. സോ ഫസ്റ്റ് കീ ഫ്രെയിം ഇതേപോലെ ജസ്റ്റ് താഴോട്ട് കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു അനിമേഷൻ കിട്ടിയതിനാണ് നമ്മളത് ചെയ്തത്. നമ്മുടെ ഫസ്റ്റ് കീ ഫ്രെയിമിൽ വന്നതിന് ശേഷം എനിക്കത് എന്താണെന്ന് അറിയില്ല, കീ ഫ്രെയിം എന്ന് പറയുമ്പോൾ തെറ്റി പോകുന്നുണ്ട്. വന്നതിന് ശേഷം പൊസിഷൻ മാറ്റി യുനോ സൈസിലോട്ട് വരിക. സൈസിൽ ഫസ്റ്റ് ഒരു കീ ഫ്രെയിം അവിടെ അപ്ലൈ ചെയ്യുക, ആൻഡ് അത് ചെറുതാക്കുക. ആദ്യത്തെ കീ ഫ്രെയിം, സെക്കൻഡ് കീ ഫ്രെയിമിൽ പോവുക. അപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ സെക്കൻഡ് കീ ഫ്രെയിമിൽ കറക്റ്റായിട്ട് വരും. സോ ഫസ്റ്റ് നമ്മുടെ പൊസിഷൻ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, കാരണം അത് ചെറുതാക്കിയപ്പോൾ കുറച്ച് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് കീ ഫ്രെയിമിൽ നോക്കിട്ട് ഒന്നുകൂടെ വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഗ്രാഫ് ഇതേപോലെ ഒരു ഗ്രാഫും കൊടുക്കുക. നമ്മുടെ പൊസിഷൻ കീ ഫ്രെയിമിന് ഇതേപോലെ ഒരു ഗ്രാഫും കൂടെ കൊടുക്കുക. കുറച്ചുകൂടെ സ്മൂത്ത് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ സ്പീഡ് ഗ്രാഫ് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഞാൻ നിങ്ങൾ കാണാം ഇതേപോലെ ഒരു സ്പീഡ് ഗ്രാഫ് അപ്ലൈ ചെയ്യാം. ദെൻ നമ്മുടെ ഇതേപോലെ ഇപ്പം കൊടുത്ത അതേ അനിമേഷൻ നമ്മുടെ യുനോ എൻഡിങ്ങിലും കൊണ്ട് കൊടുക്കുക ലോഗോ അനിമേഷന്. സോ അതിനായിട്ട് നേരെ നമ്മുടെ എൻഡിങ്ങിലോട്ട് പോവാം. എൻഡിങ്ങിൽ കൊടുക്കണമെങ്കിൽ എൻഡിൽ തന്നെ പോകണ്ടേ. അപ്പം എൻഡിലോട്ട് പോയതിന് ശേഷം ലോഗോ ലെയർ എടുത്തതിന് ശേഷം ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുക പൊസിഷന്. ഫസ്റ്റ്ലി ഒരു കീ ഫ്രെയിം ഇവിടെ ആഡ് ചെയ്യുക, ദെൻ എൻഡിങ്ങിലും ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുക. ആൻഡ് നമ്മൾ സെക്കൻഡ് ആയിട്ട് എൻഡിങ്ങിൽ കൊടുത്ത സെക്കൻഡ് കീ ഫ്രെയിമിൽ വന്നതിന് ശേഷം പൊസിഷൻ താഴോട്ട് കൊടുക്കാം. അപ്പോൾ യുനോ താഴോട്ട് പോകുന്നൊരു നമുക്ക് അനിമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. സോ അതിനൊരു ഗ്രാഫ് അപ്ലൈ ചെയ്യുക. സോ ഈ ഗ്രാഫ് എന്ന് പറയുന്നത് ഇതാണ്, ബേസിയർ കർവ് ഗ്രാഫാണ്. മുകളിലും താഴെ ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്യുക ഗ്രാഫ്. ദെൻ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് പോകുന്ന പോലെ തോന്നുന്നുണ്ട് നമ്മുടെ ലോഗോ അനിമേഷൻ. അത് കുറച്ചുകൂടെ സ്ലോ ആക്കാൻ വേണ്ടി നമ്മുടെ കീ ഫ്രെയിമിൽ വന്നതിന് ശേഷം ആ കീ ഫ്രെയിം എടുത്ത് കുറച്ചും കൂടെ ലെഫ്റ്റിലോട്ട് കൊണ്ടുപോയാൽ മതി. അപ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി. ഇനി നമ്മുടെ ഇതേപോലെ ഇന്ന അനിമേഷൻ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ സോഷ്യൽ ടാഗിനാണ്. സോഷ്യൽ ടാഗിന് കൊടുക്കാനായിട്ട് നമ്മുടെ സെയിം മെത്തേഡ് തന്നെ റിപ്പീറ്റ് ചെയ്യുക. ജസ്റ്റ് കീ ഫ്രെയിം ആഡ് ചെയ്യുക. എവിടെയാണോ നിങ്ങൾക്ക് യുനോ ആ അനിമേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ട സമയം അവിടെ ഒരു കീ ഫ്രെയിം കൊടുക്കുക. ആൻഡ് എവിടെയാണോ അത് തീരേണ്ടത് അവിടെ വന്നതിന് ശേഷം ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുക. ദെൻ ഫസ്റ്റ് കീ ഫ്രെയിം വന്നതിന് ശേഷം നമ്മുടെ ലോഗോന് കൊടുത്ത പോലെ താഴോട്ട് ആ പൊസിഷൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക. ആൻഡ് യാ, കൊടുത്തതിന് ശേഷം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ യാ എന്താ പറയുക, ഗ്രാഫ് അപ്ലൈ ചെയ്യുക. ഗ്രാഫ് ഇത് അതേപോലെ ഗ്രാഫ് അപ്ലൈ ചെയ്യുന്നുണ്ട്. സോ ഈ അതേ ഗ്രാഫ് തന്നെ നമ്മുടെ എൻഡിങ്ങിൽ പോയിട്ട് അനിമേഷൻ കൊടുക്കുമ്പോൾ ഇതേ ഗ്രാഫ് തന്നെ അവിടെ അപ്ലൈ ചെയ്യുക. സോ എൻഡിങ്ങിൽ പോവുക, നേരെ പോവുക. ആൻഡ് ഈ അതേ നമ്മളിപ്പോൾ ചെയ്ത അതേ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടെ ചെയ്യുക. ഇറ്റ് ഈസ് ഫസ്റ്റ് കീ ഫ്രെയിം ആഡ് ചെയ്യുന്നു, സെക്കൻഡ് കീ ഫ്രെയിം ആഡ് ചെയ്യുന്നു. ഫസ്റ്റിന് പകരം നമ്മുടെ സെക്കൻഡ് കീ ഫ്രെയിമിൽ പോയിട്ട് പൊസിഷൻ താഴ്ത്ത് കൊണ്ടുവരുന്നു. യാ, പൊസിഷൻ താഴ്ത്ത് കൊണ്ടുവരൂ. കമോൺ, യാ കൊണ്ടുവന്നു ഞാൻ കൊണ്ടുവരിക. ആൻഡ് അതിൻ്റെ ഗ്രാഫും ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ കൊടുത്ത ഗ്രാഫ് എന്ന് പറയുന്നത് ഒരു ബീസിയർ കർവ് ഗ്രാഫാണ്. അതേ ഗ്രാഫ് ഇവിടെയും കൊടുക്കാം, ഇവിടെ കാണാം. അതേ ഗ്രാഫ്, സെയിം ടു സെയിം ഗ്രാഫ് ഇവിടെയും കൊടുക്കാം. കുറച്ചുകൂടെ സ്മൂത്ത് ആവും അനിമേഷൻ പറയുന്നത്. നമ്മൾ കൈൻമാസിലും ഇതേപോലെ ചെയ്യും, ബട്ട് ഇത്രയും സ്മൂത്ത്നെസ് നമുക്ക് കൈൻമാസിലും കിട്ടില്ല. അതാണ് ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. ഇതേ യുനോ ഇൻ അനിമേഷൻ ഔട്ട് അനിമേഷൻ അതിന് കൊടുക്കുക.
അതിനുശേഷം നമ്മുടെ ഓവർലേ ടെക്സ്റ്റിലോട്ട് വന്നതിന് ശേഷം അതിനും ഒരു അനിമേഷൻ ആഡ് ചെയ്യാനുണ്ട്, ഒരു ഫീഡ് അനിമേഷൻ. അത് കൊടുക്കാനായിട്ട് ആദ്യം തന്നെ ഒപ്പാസിറ്റി ജസ്റ്റ് ഒന്ന് കുറയ്ക്കാം. അതിനുശേഷം ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുക, എവിടെയാണോ നിങ്ങൾക്ക് യുനോ തുടങ്ങേണ്ടത് ഫീഡിൻ്റെ അനിമേഷൻ, അതിന് എവിടെയാണോ കഴിയുന്നത് അവിടെ വന്നതിന് ശേഷം ഒരു കീ ഫ്രെയിം അവിടെ ആഡ് ചെയ്യുക. ആൻഡ് ഫസ്റ്റ് കീ ഫ്രെയിമിൽ വന്നതിന് ശേഷം ഒപ്പാസിറ്റി സീറോ ആക്കുക. നിങ്ങൾ നോക്കുവാണെങ്കിൽ യുനോ ഫീഡായിട്ട് ഓവർലേ വരുന്ന പോലെ ബാക്കിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ചെറിയൊരു സഡിലായിട്ടുള്ള അനിമേഷൻ ആണ്, ബട്ട് കാണുമ്പോൾ നല്ല യുനോ നല്ല രസമാണ് എനിക്ക്. അതേപോലെ നമ്മുടെ ഇതേ അനിമേഷൻ നമ്മുടെ ഔട്ട് അനിമേഷനായിട്ട് കൊടുക്കുക. ദാറ്റ് ഈസ് നമ്മളെല്ലാം ചെയ്തോല്ലോ, അത്രയും ചെയ്യാനല്ല, ഇനി എന്ന് പറഞ്ഞാൽ കുറച്ച് ഓപ്ഷനലായിട്ടുള്ള ട്രിക്സ് ആണ്. ഓപ്ഷനൽ ഇത് ഇത് എന്തായാലും നിങ്ങൾ ചെയ്യണം. ഓപ്ഷനാണ് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുക തന്നെ. സോ അതിൻ്റെ ഒരു യുനോ ഒരു സോൾ എടുക്കുക. സോൾ എടുത്തതിന് ശേഷം ഒരു ഇതേപോലെ ഗ്രീൻ കളർ അപ്പതിന് ശേഷം വലുതാക്കുക. എൻ്റെ ഇത് നേരെ നമ്മുടെ ഓവർലേയുടെ തൊട്ട് ഏറ്റവും താഴെ കൊണ്ടുവരും. ദെൻ അതും നമ്മൾ നേരത്തെ എക്സ്റ്റെൻഡ് ചെയ്തതിനെ പോലെ എക്സ്റ്റെൻഡ് ചെയ്തതിനെ ചെയ്ത പോലെ തന്നെ എന്തെന്ന് അറിയില്ല, ഇപ്പം കുറേ തെറ്റുന്നുണ്ട്, സംസാരിക്കാനേ പറ്റുന്നില്ല. അതിൻ്റെ ലാസ്റ്റ് വരെ ദിവസം എക്സ്റ്റെൻഡ് ചെയ്യാം, പ്രൊജക്റ്റിൻ്റെ ഫുൾ ഡ്യൂറേഷൻ കൊടുക്കാം. ശേഷം നിങ്ങളുടെ പാക്കിൽ ഞാനൊരു സ്മോക്കിൻ്റെ ഒരു ബ്ലാക്ക് സ്ക്രീൻ സ്മോക്ക് തരാം, പ്രൊവൈഡ് ചെയ്യാം. അത് ജസ്റ്റ് ഇമ്പോർട്ട് ചെയ്യാം. ആൻഡ് യാ ജസ്റ്റ് ഇമ്പോർട്ട് ചെയ്യാം. ആൻഡ് നേരെ നമ്മുടെ ഗ്രീൻ സ്ക്രീൻ ഉണ്ടാക്കാം, നമ്മൾ സോൾഡ് അപ്ലൈ ചെയ്യാം. അത് ജസ്റ്റ് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാം. ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ സ്മോക്ക് ഉണ്ടല്ലോ, സ്മോക്ക് നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ ലെയറിൻ്റെ തൊട്ട് താഴെയായിട്ട് കൊണ്ടുവരിക. ദെൻ അതിൻ്റെ പൊസിഷൻ ഒന്ന് മേളോട്ട് കൊണ്ടുവരിക. സോറി, ഗ്രീൻ സ്ക്രീനിൻ്റെ താഴെയല്ല നമ്മൾ സ്ക്രീൻ വെക്കേണ്ട, ഐ മീൻ ഇവിടെ സ്മോക്ക് വെക്കേണ്ടത്, സ്മോക്കിൻ്റെ മേളിൽ ഗ്രീൻ സ്ക്രീൻ വെക്കാം. ഓക്കെ, അപ്പോൾ ആയിരിക്കും ബാക്കിയുള്ള ഗ്രീൻ സ്ക്രീൻ മേളോട്ടുള്ള എന്താ പറയുക ആ സ്മോക്ക് കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഹൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതേപോലെ ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം നേരെ നമ്മുടെ ലൈറ്റ് ആൻഡ് ഓപ്ഷനകത്ത് സ്ക്രീൻ എന്ന് പറഞ്ഞ ബ്ലെൻഡ് മോഡ് അപ്ലൈ ചെയ്യുക നമ്മുടെ സ്മോക്കിന് വേണ്ടിയിട്ട്. ആൻഡ് അതിൻ്റെ ഒപ്പാസിറ്റി ചെറുതായിട്ട് കുറയ്ക്കുക, നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് കൊടുക്കുക. കൂടുതലാണോ കുറയ്ക്കുക, കുറവാണോ വേണ്ട അതിനനുസരിച്ച് കൊടുക്കുക. ദെൻ എഫക്ട്സിൽ പോവുക, ആഡ് എഫക്റ്റ് എടുക്കുക. അതിനകത്ത് ഹോട്ട് കളർ എന്ന് പറഞ്ഞൊരു എഫക്ട്സ് ഉണ്ട്, ആ ഹോട്ട് കളർ എഫക്റ്റ് എടുക്കുക. അതിനുശേഷം അതിൻ്റെ കളർ മാറ്റുക, നമ്മുടെ ഏതാണോ നമ്മൾ തീം വെച്ചിരിക്കുന്ന അനിമേറ്റഡ് ഓവറിലേക്ക് ആ തീം ഇവിടെ ചൂസ് ചെയ്യാം. ഞാനിവിടെ ബ്ലൂ ആണ്, നമ്മുടെ ലോഗോയുടെ തീമാണ്, തീമല്ല മൊത്തത്തിലുള്ള തീമല്ല, ലോഗോയുടെ ഏറ്റവും കൂടുതൽ ഉള്ള കളറിൻ്റെ അതാണ് നമ്മൾ തീമായിട്ട് എടുക്കുന്നത്. സോ ആ കളർ ജസ്റ്റ് അപ്ലൈ ചെയ്ത് റൈറ്റ് സൈഡിൽ ഒരു ഓപ്ഷൻ കാണാൻ ലിവർ, അത് താഴോട്ട് കൊണ്ടുവരിക കുറച്ച്. ദെൻ യാ അത്രേ ഉള്ളൂ, നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. സോ ഗൈസ്, ദാറ്റ് ഇസ് ഫുൾ ടീം സ്റ്റുഡിയോ. ഒപ്പം എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പോയി കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ കമൻറ്റ് ഇടാൻ, നിങ്ങളുടെ റിപ്ലൈ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ. ആൻഡ് എൻ്റെ ഇൻസ്റ്റാം അക്കൗണ്ട് ഫോളോ ചെയ്ത് ജസ്റ്റ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. ആൻഡ് ഡിസ്ക്രിപ്ഷൻ ജോയിൻ ജസ്റ്റ് ജോയിൻ ചെയ്യാൻ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. ആൻഡ് ഫൈനലി ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ജസ്റ്റ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബെൽ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ടു ഓൾ ഗൈസ് അത്രേ ഉള്ളൂ, വേറെ പറയാനില്ല. ഇനി ഏതെങ്കിലും നിങ്ങൾക്ക് ടോപ്പിക്സ് ഞാൻ കവർ ചെയ്യണമെന്നേ അത് കമൻറ്റ് ആയിട്ട് ഇടുക. നിങ്ങളുടെ കുറെ ടോപ്പിക്സ് ഞാൻ കവർ ചെയ്തിട്ടില്ല, അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് എനിക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്, ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഏതെങ്കിലും കമൻറ്റ് ഞാൻ കമൻറ്റ് ഇല്ല സോറി എന്തെങ്കിലും ടോപ്പിക് ഞാൻ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ കമൻറ്റ് ചെയ്യാം, എന്തായാലും പറ്റുന്നതാണ് ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും. സോ ഗൈസ് എത്രയുള്ളൂ, നമുക്ക് അടുത്തൊരു വീഡിയോയിലാണ്, അടുത്തൊരു ട്യൂട്ടോറിയൽ വീഡിയോയിൽ കാണാം. സോ വിത്ത് ദാറ്റ് ബീയിങ് സെയ്ഡ്, ഐ വിൽ കാച്ച് യു ഗൈസ് ഇൻ ദി നെക്സ്റ്റ് വൺ. ടിൽ ദെൻ, പ്ലീസ്.